എയർ കണ്ടീഷണർ. എയർ കണ്ടീഷണർ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പാണ് ചിന്തിക്കുക. പക്ഷേ എയർ കണ്ടീഷണറിൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ കംഫർട്ട് ഉണ്ടാക്കുന്നതാണ്. മനുഷ്യന് ഹ്യൂമൻ കംഫർട്ട് നമ്മളെപ്പോഴും അത്യാവശ്യം ചൂട് കാലാവസ്ഥയിൽ ജീവിക്കുന്നുണ്ടാണ് നമ്മൾ തണുപ്പിനെ കുറിച്ച് ചിന്തിക്കുക. തണുപ്പ് കാലാവസ്ഥയിൽ ഇപ്പോൾ റഷ്യ, കാനഡ അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഫുൾ ടൈം ത്രൂ ഔട്ട് തണുപ്പാണ്. അവർ എപ്പോഴും ചൂടായി ചിന്തിക്കുള്ളൂ. അപ്പോൾ അവർക്ക് കംഫർട്ട് വേണമെന്നുണ്ടെങ്കിൽ ചൂട് വേണം. അപ്പോൾ എയർ കണ്ടീഷണർ എന്ന് പറയുമ്പോഴത്തേനും എന്തിനാണ് വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന് നല്ല കംഫർട്ടായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കുക, പ്രാക്ടിക്കലായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അതിനുവേണ്ടി എന്തൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കൺട്രോൾ, അത് ചൂടോ തണുപ്പോ എന്ത് വേണമെങ്കിലാവാം. അടുത്തത് ഹ്യൂമിഡിറ്റി, അതായത് നമ്മൾ ഒരു റൂമിലിരിക്കുക നല്ലപോലെ വേർക്കുകയാണെങ്കിൽ നമുക്കവിടെ കംഫർട്ട് ഉണ്ടാവില്ല. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ഈ റൂമിൽ ഹ്യൂമിഡിറ്റി കൂടുതലാണ്. ഹ്യൂമിഡിറ്റി കുറച്ചാലേ കംഫർട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ ഉപയോഗിക്കുന്ന റൂമിൽ എയർ ക്വാളിറ്റി, അതായത് ഒരു റൂമിൽ തന്നെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറത്തുനിന്ന് എയർ സർക്കുലേഷൻ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ഓക്സിജൻ പോയിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് വരും. ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പെർസെൻറ്റേജ് കൂടി കഴിയുമ്പോഴത്തേനും ഓട്ടോമാറ്റിക് നമുക്ക് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും. അപ്പം മെയിനായിട്ട് ഈ 3 കാര്യങ്ങളാണ് ഒരു എയർ കണ്ടീഷണറിൻ്റെ ആവശ്യം. ഇനി എങ്ങനെയാണ് ഒരു എയർ കണ്ടീഷണർ വർക്ക് ചെയ്യാന്ന് പറയാം. 3 ടൈപ്പ് എയർ കണ്ടീഷണർ സെറ്റപ്പ് ഉണ്ട്. വിൻ്റർ, സമ്മർ, ഇയർ റൗണ്ട്. അതായത് അതായത് ഒരു സ്ഥലത്ത് ചൂട് മാത്രമേ ഉള്ളൂ ത്രൂ ഔട്ട്, ഒരു വർഷം മുഴുവൻ ചൂടാണ്. അവിടെ ഒരിക്കലും നമുക്ക് വിൻ്ററിലെ എയർ കണ്ടീഷണർ ഉപയോഗിക്കേണ്ടി വരില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് സമ്മർ എയർ കണ്ടീഷണർ മാത്രമായിട്ട് സപ്ലൈ ചെയ്യാം. ഇനി ഒരു സ്ഥലത്ത് മുഴുവൻ തണുപ്പാണ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സമ്മർ എയർ കണ്ടീഷണർ വിൻ്റർ മതി. ഇനി നമ്മളുടെ നാട്ടിലൊക്കെ എന്ന് പറയുമ്പോഴത്തേനും സമ്മറും വിൻ്ററും എല്ലാം വരും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇയർ അറൗണ്ട് എയർ കണ്ടീഷണർ ഉപയോഗിക്കും. ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേനും ഹ്യൂമിഡിറ്റി. ഇതൊരു റൂമാണെന്ന് വിചാരിക്കാം. ഈ റൂമിൽ നമ്മൾ ഒരു കുപ്പിയിൽ നല്ല തണുത്ത വെള്ളം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇതിൻ്റെ പുറമെ വാട്ടർ ഡ്രോപ്ലെറ്റ്സ് വരും. അതിനർത്ഥം അവിടെ ഹ്യൂമിഡിറ്റി കൂടുതലാണെന്നാണ് അർത്ഥം. നമ്മുടെ നാട്ടിലൊക്കെ ഹ്യൂമിഡിറ്റി കൂടുതലാണ്. ഈ സെയിം റൂം തന്നെ മിഡിൽ ഈസ്റ്റ്, അതായത് സൗദി അറേബ്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾ ഈ റൂമിൽ ഇതുപോലെ തന്നെ വെള്ളം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ ഡ്രോപ്ലെറ്റ്സ് വരാനുള്ള ചാൻസ് കുറവാണ്, കുറച്ച് വരുമായിരിക്കും. അതിനർത്ഥം വെച്ചാൽ അവിടെ ഹ്യൂമിഡിറ്റി കുറവാണ്. ഹ്യൂമിഡിറ്റി കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. കൂടിയാലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ റൂമിലിരുന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ വേർത്ത് നമ്മുടെ മേത്ത് വേർപ്പ് പൊടികൾ വരും. ഹ്യൂമിഡിറ്റി അത് കുറഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ വേർപ്പ് പൊടികൾ വരില്ല, അത് ഓട്ടോമാറ്റിക് അറ്റ്മോസ്ഫിയറിലേക്ക്. അതായത് ഒരു റൂമിലുള്ള എയറിന് വെള്ളത്തിനെ കുറച്ച് പിടിച്ചു നിർത്താനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റിയാണ് ഹ്യൂമിഡിറ്റി എന്ന് പറയുക. ആ കപ്പാസിറ്റിയിൽ കൂടുതൽ വെള്ളം പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റും. അപ്പോഴാണ് അത് വേർപ്പ് പണികളായിട്ടും ഇങ്ങനെ വെള്ളത്തിൻ്റെ കുപ്പിയുടെ മുകളിലൊക്കെ ഡ്രോപ്ലെറ്റ്സ് ആയിട്ടും കാണുന്നത്. ഇപ്പോൾ ഹ്യൂമിഡിറ്റി അതിനെപ്പോഴും പെർസെൻറ്റേജ് ടൈപ്പിലാണ് പറയുക. 50%, 60%. അതായത് 100% കപ്പാസിറ്റി ഉള്ള ഒരു സ്ഥലത്ത് 50% ഉള്ളൂ. അപ്പോൾ ഇനിയും 50% കൂടി എയർ അതിനെ വലിച്ചെടുക്കാം. നമ്മൾ ഹ്യൂമിഡിറ്റി എപ്പോഴും ഒരു 50% മെയിൻറ്റെയിൻ ചെയ്യുക. ഇനി എയർ കണ്ടീഷണർ വർക്ക് ചെയ്യുമ്പോഴത്തേനും സ്വാഭാവികമായിട്ട് അതിനൊരു റെഫ്രിജറേറ്റർ സെറ്റപ്പ് കൂടി വേണ്ടി വരാറുണ്ട്. അതിനെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. അതിന് പകരം നമ്മൾ പറയുക കൂളിംഗ് കോയിൽ എന്ന് പറയാം. ഞാനിവിടെ വരയ്ക്കാൻ പോണത് ഇയർ അറൗണ്ട് എയർ കണ്ടീഷണറിൻ്റെ സെറ്റപ്പാണ്. ഇയർ അറൗണ്ട് AC. ആദ്യം നമ്മൾ വേണ്ടത് എയർ പുറത്തുനിന്ന് എടുക്കാനുള്ള ഒരു ഇൻലെറ്റ്. ഇവിടെ നിന്ന് എയർ ഇൻ വരും. അത് നമ്മൾ നേരെ ഒരു ഫിൽറ്ററിലൂടെ കൊടുക്കും. ഈ ഫിൽറ്ററിലൂടെ വരുമ്പോഴത്തേനും അതിലുള്ള പൊടി കാര്യങ്ങളൊക്കെ മാറും. ഈ ഫിൽറ്ററിൽ നിന്ന് നമ്മൾ ആദ്യം കൊടുക്കുക
ഒരു കൂളിംഗ് കോയിലിൽ കൂടി കൊടുക്കും. കൂളിംഗ് കോയിലിൽ കൊടുക്കുമ്പോഴത്തേനും എന്താ സംഭവിക്കുക, ഈ കൂളിംഗ് കോയിൽ വർക്ക് ചെയ്യാനായിട്ട് ഇവിടെ ഒരു റെഫ്രിജറേറ്റർ സെറ്റപ്പ് ഉണ്ടാവും. സാധാരണ എ സിയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ റെഫ്രിജറേറ്റർ സെറ്റപ്പിനെ കുറിച്ച് പറയാറില്ല, ഉണ്ടാവും കൂളിംഗ് കോയിൽ എന്ന് പറയാറുള്ളൂ. ഈ കൂളിംഗ് കോയിലൂടെ പോകുമ്പോൾ ഓട്ടോമാറ്റിക് എയർ തണുക്കും. തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഹ്യൂമിഡിഫയർ കൊടുത്തിട്ടുണ്ടാവും. ഹ്യൂമിഡിഫയറിലൂടെ പോകും. ഹ്യൂമിഡിഫയർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു വെള്ളം വാട്ടറുള്ള ഒരു ചെറിയ ടാങ്ക്. ഇതിൽ കൂടി വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എയറിൽ കുറേ വെള്ളം കയറി കഴിയുമ്പോഴത്തേനും എയറിൻ്റെ ഹ്യൂമിഡിറ്റി കൂടും. പിന്നെ ഒരു ഹീറ്റിംഗ് കോയിൽ, അതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എയർ കണ്ടീഷനിൽ ഈ കൂളിംഗ് കോയിലിലൂടെ നമ്മൾ പോകുമ്പോഴത്തേനും എയർ കുറേ തണുക്കും. നമുക്ക് വേണ്ട ടെമ്പറേച്ചർ ഒരു 16 ഡിഗ്രി ആണെന്ന് വിചാരിച്ചു. ഇത് കൂളിംഗ് കോയിലൂടെ പോകുമ്പോൾ ചിലപ്പോൾ അതൊരു 15, 18 ആവും. അപ്പോൾ അത് പിന്നെയും കൂട്ടുക കുറയ്ക്കുക എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഹീറ്റിംഗ് കോയിലും കൂടി കൊടുക്കും. ആ ഹീറ്റിംഗ് കോയിൽ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ കറക്റ്റ് ആക്കാൻ വേണ്ടി മാത്രമാണ്. വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പോൾ തണുപ്പ് രാജ്യങ്ങളിലാണെങ്കിൽ ചൂട് വേണമെങ്കിൽ ഈ കൂളിംഗ് കോയിൽ നമ്മൾ ഓഫ് ചെയ്യും. ഹീറ്റിംഗ് കോയിലൂടെ മാത്രം പോയാൽ മതി. അപ്പോൾ അതിൻ്റെ ചൂട് വായുവായിരിക്കും പുറത്തേക്ക് വരാം. പിന്നെ ഒരു സർക്കുലേഷൻ ഫാൻ കൊടുക്കും. ഈ സർക്കുലേഷൻ ഫാനിലൂടെ പോയിട്ടായിരിക്കും റൂമിലേക്ക് വരിക. കണ്ടോ? പിന്നെ നമ്മൾ റൂമിൽ നിന്ന് വരുന്ന എയർ പുറത്തുനിന്നുള്ള എയറും കൂടി മിക്സിങ് കൊടുക്കും. ഈ എയർ പിന്നെ ഇതിൽ കൂടി സർക്കുലേറ്റ് ചെയ്യും. ഈ മിക്സിങ് എന്തിനാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, മിക്സിങ് ഇല്ലാണ്ട് ഈ എയർ തന്നെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ റൂമിനകത്തിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വായിൽ നിന്ന് അല്ലെങ്കിൽ ഉച്ഛ്വസിക്കുന്ന CO2 എടുത്ത് മാറ്റാനായിട്ട് വേറെ വഴിയൊന്നുമില്ല. CO2 നമുക്ക് കൈകൊണ്ട് എടുത്ത് മാറ്റാൻ പറ്റില്ല. അതിന് പകരം എയർ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും ഈ എയർ സർക്കുലേഷൻ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നടന്നുകൊണ്ടിരുന്നുള്ളൂ. അപ്പോൾ ഒരു എയർ കണ്ടീഷണറിൽ ഇങ്ങനെയുള്ള മിക്സിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്ലിറ്റ് എ സിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്പ്ലിറ്റ് എ സി എപ്പോഴും എയർ പ്യൂരിഫൈ ചെയ്യണത് ആ റൂമിനുള്ളിൽ. ഈ മിക്സിങ് ഓഫ് എയർ സ്പ്ലിറ്റ് എ സിയിൽ നടക്കുന്നില്ല. സ്പ്ലിറ്റ് എ സിയിൽ ആകെ എയർ വരാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോർ ഓപ്പണിങ്ങിലും വിൻഡോയിലുള്ള ചെറിയ വിടവുകളാണ്. അതുകൊണ്ടാണ് സ്പ്ലിറ്റ് എ സി ഫിറ്റ് ചെയ്യുമ്പോഴത്തേനും ആരും പറയാറില്ല, പക്ഷെ നമ്മൾ അതിൻ്റെ എവിടെയെങ്കിലുള്ള എയർ ഹോളുകളെല്ലാം ബ്ലൈൻഡ് ചെയ്യരുത്, കുറച്ചെങ്കിലും തുറന്നിടണം. എന്നാലേ നമ്മൾക്ക് ശുദ്ധവായു കിട്ടുള്ളൂ കുറച്ചെങ്കിലും. പക്ഷേ കറണ്ട് ലാഭിക്കാനും എ സി ലാഭിക്കാനും വേണ്ടി നമ്മൾ എയർ ഹോളൊക്കെ അടയ്ക്കാറുണ്ട്. അത് പാടില്ല. ഇനി ഒന്നുകൂടി പറയാം. ഇയർ അറൗണ്ട് എയർ കണ്ടീഷനിൽ ആദ്യം വരുന്നതെന്ന് വെച്ചാൽ ഒരു ഫിൽറ്ററാണ് വരിക, ഫിൽറ്റർ കോയിൽ. LGയിലൊക്കെ ഇത് പ്ലാസ്മ ഫിൽറ്ററാണ് ഉപയോഗിക്കുക. LGയുടെയൊക്കെ അവരുടെ ടെക്നോളജിയാണ്, പേറ്റന്റ് ടെക്നോളജിയാണ്. പ്ലാസ്മ ഫിൽറ്റർ എന്ന് പറയുമ്പോഴത്തേനും ഈ വരുന്ന പൊടികളൊക്കെ അയണൈസ് ചെയ്ത് കളയും. ഇതിലിപ്പോൾ പൊടി സാധാരണ എ സിയിലൊക്കെ പൊടി പിടിച്ചെടുക്കുക ചെയ്യുക. പിടിച്ചെടുത്തിട്ട് ആദ്യം കൂളിംഗ് കോയിലിലേക്ക് വരും. അപ്പോൾ എയറിൻ്റെ ടെമ്പറേച്ചർ കുറയും. പിന്നെ ഹ്യൂമിഡിഫയർ എന്ന് പറയുമ്പോൾ ഹ്യൂമിഡിറ്റി കൂട്ടാനും കുറയ്ക്കാനും. ഹ്യൂമിഡിറ്റി അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്താൽ മതിയെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യില്ല. ഹ്യൂമിഡിറ്റി കൂട്ടണമെന്നുണ്ടെങ്കിൽ ഹ്യൂമിഡിഫയർ ആഡ് ചെയ്യും. അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് ഹീറ്റിംഗ് കോയിൽ കൊടുക്കും. ഹീറ്റിംഗ് കോയിൽ 2 ഉപയോഗമുണ്ട്. ഈ കൂളിംഗ് കോയിൽ എന്ന് പറയുന്ന എയറിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് ആക്കാനും വേണ്ടി ഉപയോഗിക്കും. ഇത് കൂടാതെ വിൻ്റർ എയർ കണ്ടീഷനിലെങ്കിൽ കൂളിംഗ് കോയിൽ ഓഫ് ചെയ്തിട്ട് ഹീറ്റിംഗ് കോയിൽ മാത്രം വർക്ക് ചെയ്ത് വേണ്ട ടെമ്പറേച്ചറിൽ എയർ സർക്കുലേറ്റ് ചെയ്യും. നമ്മുടെ കാറിലൊക്കെ ഉണ്ട്. കാറിൽ കൂളിങ്ങും കിട്ടും ഹീറ്റിങ്ങും കിട്ടും. അപ്പോൾ ഹീറ്റിംഗ് കോയിൽ ഓൺ ചെയ്യുമ്പോൾ ഒരുപാട് റെഫ്രിജറേഷൻ സർക്യൂട്ടിൻ്റെ ആവശ്യമേ വരില്ല. അവിടെ നിന്ന് നേരെ നമ്മൾ റൂമിലേക്ക് വിടും. റൂമിൽ നിന്ന് പിന്നെയുമുള്ള എയർ വീണ്ടും സർക്കുലേഷനിൽ തന്നെ പോകും. അതിനൊപ്പം തന്നെ മിക്സിങ് ഓഫ് എയർ ഉണ്ടാവും. നമ്മുടെ കാറിലൊക്കെ അതിനൊരു ഓപ്ഷൻ ഉണ്ട്. പുറത്തുനിന്ന് വലിച്ചെടുക്കാനുള്ളതുണ്ട്, അല്ലാതെ തന്നെ ഉള്ളിൽ തന്നെ സർക്കുലേറ്റ് ചെയ്തതിലിട്ട് കുറേ നേരം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ആളുകളുടെ എണ്ണം കൂടണമെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് പുറത്തുനിന്ന് എടുക്കാനുള്ള ഓപ്ഷൻ കൊടുത്തേക്കണം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. നേരത്തെ ഇത്ര ഡോക്യുമെൻ്റ് ക്ലിയർ ആയില്ലെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഒന്നുകൂടി തന്നു.